നമസ്കാരം. യോഗദിന ചിന്തകൾ. ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിച്ചു വരുന്നു. യോഗ, യോഗി, ധ്യാനം മുതലായ എല്ലാ സംജ്ഞകളും ഭാരതീയ ആത്മവിദ്യാ സമ്പ്രദായത്തിലും സനാതനധർമ്മത്തിലും അധിഷ്ഠിതമാണ്. എന്നാൽ ഇന്ന് ഇവയെല്ലാം സർവ്വസാധാരണമായി കണ്ടും കേട്ടും വരുന്നതും ഏവർക്കും സുപരിചിതവുമായിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. എന്നാൽ ഇന്നത്തെ അഭ്യാസങ്ങളും പ്രയോഗങ്ങളും ഋഷിപ്രോക്തങ്ങളായ പ്രമാണങ്ങളെയോ അടിസ്ഥാന ശാസ്ത്രങ്ങളെയോ പിന്തുടരുന്നതാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. യോഗ എന്നത് കേവലം ശാരീരിക വ്യായാമവും ധ്യാനം എന്നത് വെറും മെഡിറ്റേഷനുമായി മാറിയിരിക്കുന്നു ഇന്ന്. മാത്രമല്ല, ഇവയെല്ലാം ഒരു അപ്പർ ക്ലാസ് സ്റ്റാറ്റസ് സിംബലും സർവോപരി ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗവുമായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഋഷിപ്രോക്തങ്ങളായ അടിസ്ഥാന ശാസ്ത്രങ്ങളെയോ ശ്രുതിസ്മൃതികളടക്കമുള്ള പ്രമാണങ്ങളെയോ പിന്തുടരാതെയുള്ള അഭ്യാസങ്ങളും പ്രയോഗങ്ങളും പരമലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയില്ല എന്ന് മാത്രമല്ല, വിപരീത ദിശയിലേക്ക് നയിക്കുകയും ചെയ്യും. യോഗം എന്നാൽ കൂടിച്ചേരലാണ്. പരമാത്മസ്വരൂപമായ ശിവതത്വവുമായി ജീവാത്മാവിൻ്റെ സംയോഗമാണ് അത്. ഇത് ചിത്തവൃത്തി നിരോധത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ടുതന്നെ യോഗം ചിത്തവൃത്തി നിരോധമാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നിങ്ങനെ പടിപടിയായി സമാധി അവസ്ഥയെ പ്രാപിച്ച് ആനന്ദാനുഭൂതി അനുഭവിക്കുന്നതാണ് ശരിയായ യോഗം. ശാരീരികമായ യോഗാസനങ്ങളെ മാത്രം ശീലിക്കുന്നതല്ല യോഗം എന്ന് സാരം. ആസനങ്ങളും ധ്യാനവും ഉൾപ്പെടുന്ന എല്ലാ മുറകളും സത്യത്തെ ബോധിക്കാനുള്ളതാണ്. സത്യമാകട്ടെ അകൃതമായ വസ്തുവാണ്. ശരീര മനോബുദ്ധ്യാദികളെല്ലാം കൃതമായ വസ്തുക്കളും, അതായത് ഉണ്ടായതോ ഉണ്ടെന്ന് തോന്നിക്കുന്നതോ ആയ വസ്തു. കൃതമായ ഒരു വസ്തു കൊണ്ട് അകൃതമായ സത്യം സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല തന്നെ. ധ്യാനം എന്നത് ഭാവന ചെയ്യലല്ല. ഭാവനയും സങ്കല്പ വികല്പങ്ങളുമെല്ലാം മനസ്സാണ് ചെയ്യുന്നത്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും തലം വിട്ട് കേവലാനുഭവം അഥവാ സച്ചിദാമൃതം അനുഭവവേദ്യമാകുന്ന ശുദ്ധ പ്രജ്ഞ തെളിയുന്നതാണ് ധ്യാനം. അത് പൂർണ്ണബോധത്തിലേക്കുള്ള വിലയാവസ്ഥയത്രേ. ഇന്ന് ധ്യാനത്തെ കരുതുന്നത് വ്യക്തിത്വ വികാസത്തിന്, അതായത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനുള്ള ഒരു ഉപകരണമായിട്ടാണ്. വാസ്തവത്തിൽ ആത്മവിദ്യ വ്യക്തിത്വത്തെ അഥവാ വ്യക്തിബോധത്തെ തുടച്ചു നീക്കി ബ്രഹ്മബോധത്തിലേക്ക്, അതായത് പൂർണ്ണതയിലേക്ക് ഉയർത്താനും ഉണർത്താനുമുള്ളതാണ്. ഇറേസിംഗ് ഓഫ് പേഴ്സണാലിറ്റി ടു ബിക്കം ടോട്ടലി ഇംപേഴ്സണൽ. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനു പകരം ഇംപേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ് അധ്യാത്മവിദ്യയുടെ ലക്ഷ്യം. നമ്മുടെ പുരാണങ്ങളിലെ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ തുടങ്ങിയവരെല്ലാം തന്നെ കഠിനമായ ധ്യാനവും തപസ്സും എല്ലാം അനുഷ്ഠിക്കുന്നവരായിരുന്നു. പക്ഷേ ആത്മബോധത്തിലേക്ക് ഉയരുന്നതിനു പകരം ശരീരാഭിമാനത്തിലേക്ക് ചുരുങ്ങുവാനാണ് അവർ തപോധ്യാനാദികൾ ഉപയോഗപ്പെടുത്തിയത്. അവരുടെ അപജയത്തിനുള്ള കാരണവും ഇതുതന്നെ. ശരീരാഭിമാനം ഭയത്തെയും ദുഃഖത്തെയും തരുമ്പോൾ ആത്മബോധം നിർഭയത്വവും ആനന്ദവും സ്വാതന്ത്ര്യവും തരുന്നു. ശരീരവും മനസ്സുമെല്ലാം മാറ്റമുള്ളവയാണ്. എന്നാൽ ഞാൻ എന്ന വസ്തു ഉണ്ട് എന്ന അനുഭവത്തിന് യാതൊരു മാറ്റവും ഇല്ല. അനിത്യമായ ശരീരവും മനസ്സും ആശ്രയ വസ്തുക്കളാകുമ്പോഴാണ് ഭയവും ദുഃഖവുമെല്ലാം ജനിക്കുന്നത്. ആശ്രയവസ്തു ആക്കാതെ അവയെ ബ്രഹ്മബോധത്തിലേക്കും പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കും ഉയർത്താനുള്ള ഒരു ടൂൾ അഥവാ ഉപകരണമാക്കുന്ന വിദ്യയാണ് അധ്യാത്മവിദ്യ. ചിത്തവൃത്തി നിരോധമെന്ന ലക്ഷ്യത്തെ നേടാനുള്ള ഉപകരണമാക്കി ശരീര മനോബുദ്ധ്യാദികളെ മാറ്റുമ്പോഴാണ് ഒരാൾ യോഗിയാകുന്നത്.
അതുമാത്രമാണ് പരമശാന്തിയിലേക്കുള്ള മാർഗവും. ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതാകട്ടെ ഈ വർഷത്തെ യോഗദിന ചിന്തകൾ. ശുഭമസ്തു. ഓം തത്സത്.